പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഏവർക്കും നമസ്കാരം. ഒരു പുതിയ ഒരു വീഡിയോയുമായാണ് ഇത്തവണ പുതിയ വിശേഷങ്ങളുമായി നിങ്ങൾക്ക് മുന്നിലെത്തുകയാണ് ഞാൻ. പുതിയ വിശേഷം എന്ന് പറയുമ്പോൾ, ഇനി വരുന്ന വീഡിയോകളിൽ നമ്മൾ ഓരോരോ കവിതകളെക്കുറിച്ചായിരിക്കും നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി നമ്മൾ കണ്ടുവന്ന, നമ്മൾ വായിച്ചു പോയ ഒരുപാട് കവിതകൾ, ഒരുപാട് കവികളെ കുറിച്ച്. അപ്പോൾ ആ കവിതകൾ, ഒരുപാട് കവിതകൾ, ഒരുപാട് കവികളുടെ കവിതകളുടെ ഒരുപാട് വരികൾ നമ്മൾ ഇതിനോട് ചേർത്ത് വെച്ച് ഈ ഒരു വീഡിയോ നമ്മൾ തയ്യാറാക്കുകയാണ്. ഇതിൽ ഒരുപാട് കവികളുണ്ട്, അവരുടെ പ്രിയപ്പെട്ട കവിതകളിലെ ഒരുപാട് വരികളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്, ഈ കവിതകളും കവികളും ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും. എങ്കിലും നമ്മുടെ ഓർമ്മകളൊക്കെ ഒന്നുകൂടി പുതുക്കുന്നതിന് വേണ്ടി ഇതെൻ്റെ ഓർമ്മയിൽ നിന്ന് വരുന്ന വാക്കുകൾ തന്നെയാണ്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും വ്യത്യാസങ്ങളോ തെറ്റുകളോ ഉണ്ടാകാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. കടന്നു വന്ന വഴികളിൽ വായിച്ചു പോയ, മനസ്സോട് ചേർത്ത് നിർത്തിയ ഒരുപാട് കവിത ശകലങ്ങളിലെ ചില വരികളിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, കാരണം ഇനി വരുന്ന വീഡിയോകളിൽ നമ്മൾ ഓരോ കവിതകളായിട്ടായിരിക്കും നമ്മൾ ചൊല്ലിക്കൊണ്ട് പോകുക. അപ്പോൾ നമുക്ക് കവിതകളിലേക്ക് വരാം. മലയാള കവിത എന്ന് പറയുമ്പോൾ എന്നിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് പൊക്കമില്ലാമയാണ് എൻ്റെ പൊക്കം എന്ന് പറഞ്ഞ കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ചാണ്. കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതകൾ എന്ന് പറയുമ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് സന്തോഷവും ആഹ്ലാദവും ഒപ്പം ഒരുപാട് ചിന്തിക്കാനുള്ള വകയും തരുന്ന ഒന്ന് തന്നെയായിരുന്നു കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതകൾ. അപ്പോൾ കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങി പിന്നെ മറ്റു കവിതകളിലേക്കും കവികളിലേക്കും കടന്നു പോകാം. കുഞ്ഞുണ്ണി മാഷിലേക്ക്. ആലത്തൂരെ പാലത്തുമ്മേൻ 60 ചെറുമികൾ 60 ചെറുപയർ എണ്ണിയെടുത്തും അരച്ചു ഉരുട്ടി ചവിട്ടി കുഴച്ച് വറുത്തു പൊടിച്ച അക്കറിയൊത്ത കുടിക്കറിയുണ്ടോ? ഒന്നുമില്ല. ആലത്തൂരെ പാലത്തുമ്മേൻ 60 ചെറുമികൾ 60 ചെറുപയർ എണ്ണിയെടുത്തും അരച്ചു ഉരുട്ടി ചവിട്ടി കുഴച്ച് വറുത്തു പൊടിച്ച അക്കറിയൊത്ത കുടിക്കറിയുണ്ടോ? ഇനി നമുക്ക് മറ്റു കവികളിലേക്കും അവരുടെ വരികളിലേക്കും എല്ലാം നമുക്ക് പോകാം. സ്വസ്തി ഹേ സൂര്യദേ സ്വസ്തി, സ്വസ്തി ഹേ സൂര്യദേ സ്വസ്തി, മറ്റുള്ളവർക്കായി സ്വയം കത്തിയിരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ, പറ്റാത്ത നിറമാർന്ന നിൻ തപ്തദീപ്തമാം അക്ഷയപാത്രത്തിൽ നിന്നുറന്നൊഴുകുന്നൊരു തിരിച്ചുടുവാൽ വെളിച്ചം കുടിച്ചിവിടെ ഈ ചെറിയ വൃത്തത്തിൽ കൊച്ചു ഭൂമിയിൽ ജീവന്റെ ഉന്മത്ത നൃത്തം. സ്വസ്തി ഹേ സൂര്യദേ സ്വസ്തി, സ്വസ്തി ഹേ സൂര്യദേ സ്വസ്തി. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിരവിന്റെ പാഷാണ തിമിരമില്ല, ഉള്ളിൽ അഗ്നികോണിൽ കാറ്റുരഞ്ഞു തീ തീറ്റുന്ന നഗ്നമാം ദുസ്വർഗകാമമില്ല, വാഴിച്ചതും വെച്ച വാതിലുകൾ അടയുന്ന പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റി ഉടയുന്ന ചിതകെട്ടി കേവലത ധ്യാനത്തിൽ ഉറയുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി നേരു ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണ് മൂടൻ. വാക്കൂന്ത കോതി പകഞ്ഞു പുറകോട്ടു വാരിയിട്ടാവള കയ്യുകൾ മെല്ലെ ഇളക്കി, ഉദാസീന ഭാവത്തിൽ ആ കണ്ണിനകളെഴുതി ഇളകുമാ ചില്ലുകൾ വീണ്ടും കറുപ്പിച്ച് നെറ്റിയിൽ അഞ്ജനം ചാർത്തി വിടരുന്ന പുഞ്ചിരി നാളം കണക്കെ വരിക എന്നരികത്തിരുന്ന് സന്ധ്യാലക്ഷ്മി കീർത്തനം പോലെ ലളിത സുഖമായി എന്തെങ്കിലും നല്ല നാലഞ്ചു വാക്കുകൾ ഓതി നിറയുക. കുന്തിച്ചു ചാടും കുളക്കോഴി കൊച്ചു പെണ്ണൊന്നു പുലമ്പുന്നു നാത്തുനോട്, കുന്തിച്ചു ചാടും കുളക്കോഴി കൊച്ചു പെണ്ണൊന്നു പുലമ്പുന്നു നാത്തുനോട്, കുന്നത്തെ കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണീറു തട്ടിയൻ കാൽമുടന്തി എണ്ണയിട്ടു നിങ്ങൊഴിഞ്ഞു തായോ.
പൊട്ടിയതാലി ചരടുകൾ കാണാം, പൊട്ടാമധ്യ കുപ്പികൾ കാണാം, പൊട്ടിയതാലി ചരടുകൾ കാണാം, പൊട്ടാമധ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടി കയറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. പൊട്ടിയ താലി ചരടുകൾ കാണാം, പൊട്ടാമധ്യ കുപ്പികൾ കാണാം, പലിശ പട്ടിണി പടി കയറുമ്പോൾ പിറകിലെ മാവിൽ കയറുകൾ കാണാം. കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്, കാടറിയ കിളിക്കഥയറിയ കിളിക്കരളാൽ ഒരു മൊഴി ചോദിച്ചു. കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്, കാടറിയ കിളിക്കഥയറിയ കിളിക്കരളാൽ ഒരു മൊഴി ചോദിച്ചു. നിന്നെ വധുവായി അലങ്കരിക്കാനിങ്ങോ പൊന്നില്ല പൂവില്ല ഒന്നുമില്ല, നിന്നെ വധുവായി അലങ്കരിക്കാനിങ്ങോ പൊന്നില്ല പൂവില്ല ഒന്നുമില്ല. മയ്യെഴുതിച്ചു മയിലാഞ്ചി ചാർത്തി ചുറ്റും കൈകൊട്ടിപ്പാടാനും ആരുമില്ല. വെള്ളക്കുതിരപ്പുറത്തു വന്നെത്തുവാനിൽ ഒരാൾ കൊട്ടും കുഴലുമില്ല, വെള്ളക്കുതിരപ്പുറത്തു വന്നെത്തുവാൻ ഇല്ലൊരാൾ കൊട്ടും കുഴലുമില്ല. കൊക്കിൽ ഒതുങ്ങാത്ത ഭാഗ്യങ്ങളൊന്നുമേ കൊത്തി വിഴുങ്ങാൻ കൊതിയുമില്ല. ഇവിടം ജീവിത സംഗ്രാമത്തിൻ ചുടലക്കളമോ ചുടുനീർക്കുളമോ, ഇവിടം ജീവിത സംഗ്രാമത്തിൻ ചുടലക്കളമോ ചുടുനീർക്കുളമോ, ചന്തം തേട്ടി ചമയം കെട്ടി ചന്ദനഗന്ധം ചാറിയ സന്ധ്യകൾ, ചന്തം തേട്ടി ചമയം കെട്ടി ചന്ദനഗന്ധം ചാറിയ സന്ധ്യകൾ, ദീപമൊഴിഞ്ഞു വഴിഞ്ഞ പ്രകാശം, ദീപമൊഴിഞ്ഞു വഴിഞ്ഞ പ്രകാശം, അറവാതുക്കൽ പറകൾ മറിഞ്ഞു നിറഞ്ഞ നിലാവ്, അറവാതുക്കൽ പറകൾ മറിഞ്ഞു നിറഞ്ഞ നിലാവ്, തോർമകളിൽ നിന്നുറങ്ങിക്കോട്ടെ, അറവാതുക്കൽ പറകൾ മറിഞ്ഞു നിറഞ്ഞ നിലാവ്, തോർമകളിൽ നിന്നുറങ്ങിക്കോട്ടെ. ഞാനീ വഴിയിൽ ഒരിത്തിരി നേരം ഇരുന്നൻ കണ്ണു തിരുമ്മിക്കോട്ടെ, ഞാനീ വഴിയിൽ ഒരിത്തിരി നേരം ഇരുന്നൻ കണ്ണു തിരുമ്മിക്കോട്ടെ. പകലായ പകലൊക്കെ വറ്റിക്കഴിഞ്ഞിട്ടും പതിവായി നീ വന്ന രാവിലെ, പകലായ പകലൊക്കെ വറ്റിക്കഴിഞ്ഞിട്ടും പതിവായി നീ വന്ന രാവിലെ, പറയാതെ ശുഭരാത്രി പിരിയാതെ കുന്നിന്റെ ചരിവിൽ കിടന്നു നമ്മൾ, പുണരാതെ ചുംബനം പകരാതെ കുന്നിന്റെ കുളിരിൽ കഴിഞ്ഞു നമ്മൾ. രാമായണം പായിൽ തെറുത്തേ സീതാദുഃഖമുള്ളിൽ കടഞ്ഞേ, എന്നും പറഞ്ഞവ തന്നെയാണെങ്കിലും എന്നെന്നും പുതിയതായി തോന്നും, എന്നും പറഞ്ഞവ തന്നെയാണെങ്കിലും എന്നെന്നും പുതിയതായി തോന്നും, അല്ലെങ്കിൽ എന്തുണ്ട് അനവധി കാര്യങ്ങൾ ഉള്ളതൊരിത്തിരി ദുഃഖം. പിണ്ടം പിതൃക്കൾക്ക് വയ്ക്കാതെ കാവിനും പള്ളിക്കും എന്നെണ്ണി മാറ്റും, പിണ്ടം പിതൃക്കൾക്ക് വയ്ക്കാതെ കാവിനും പള്ളിക്കും എന്നെണ്ണി മാറ്റും, പിന്നെ അന്നത്തെ അന്നത്തിനന്യന്റെ ഭാണ്ഡങ്ങൾ തന്ത്രത്തിൽ ഒപ്പിച്ചെടുക്കും, പിന്നെ അന്നത്തെ അന്നത്തിനന്യന്റെ ഭാണ്ഡങ്ങൾ തന്ത്രത്തിൽ ഒപ്പിച്ചെടുക്കും. ചാത്തനെന്റേതെന്നു കൂറു ചേർക്കാൻ ചിലർ ചാത്തിരാംഗം നടത്തുന്നു, ചാത്തനെന്റേതെന്നു കൂറു ചേർക്കാൻ ചിലർ ചാത്തിരാംഗം നടത്തുന്നു, ചുങ്കം കൊടുത്തും ചിദംബരഞ്ഞും വിളിച്ചങ്കത്തിനാളുകൂട്ടുന്നു, വായില്ല കുന്നിലെ പാവത്തിനായി പങ്കു വാങ്ങി പകുത്തെടുക്കുന്നു, അഗ്നിഹോത്രിക്കുന്നു ഗാർഹപത്യത്തിനോ സപ്തമുഖ ജഡരാജ്ഞിയത്രേ,
അഗ്നിഹോത്രിക്കുന്നു ഗാർഹപത്യത്തിനോ സപ്തമുഖ ജഡരാജ്ഞിയത്രേ. എന്തിനി പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്, എന്തിനി തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടിക്കൊതിപ്പിക്കാൻ. അണ്ണാർ കണ്ണനും മണ്ണു ചുവന്നനും കുഞ്ഞീ തത്ത പയർ വറുത്തത്. ആയർ പെണ്ണിന്റെ പാൽക്കുടം തൂകിയോരായിരം തുമ്പ പൂമണ്ണിൽ ഉതിർന്നതും, പാവം തെച്ചിക്ക് ചെങ്കണ്ണായതും പൂവൻ കൂലച്ചതിൽ പൂന്തേനുറഞ്ഞതും. കാർമുകിൽ കാവടി തുള്ളി ഉറഞ്ഞിട്ട് നീർപെയ്തു താഴെ തളർന്നേ വീണതും, നക്ഷത്രപ്പാടത്ത് പോയി തിന്നാരും പുത്തൻ പൊന്നരി വാളുമായി വന്നതും. പയ്യെ പയ്യെ പകൽ കിളി കൂടുവിട്ടയ്യ വെള്ളി തൂവൽ കൂടഞ്ഞതും, കാക്കയിരുന്നു ഇരുന്നു വിളിച്ചതും, കാക്കയുടെ കൂട്ടിൽ കുയിൽമുട്ടയിട്ടതും, ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചിട്ടാതി ഈച്ച മരിച്ചതും, പൂച്ച കുടിച്ചതും ഉച്ചവെയിലെങ്ങോ വെള്ളം കുടിക്ക പെട്ടെന്ന് പോയി തിരികെ വരുന്നതും. കുഞ്ഞിയെടുത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്ക് അത്ഭുതമാഹ്ലാദം. ശിലകളിൽ ഉറങ്ങുന്ന സ്വപ്നങ്ങളോടൊപ്പം ഇരവുകളിൽ ഒന്നിച്ചു സ്വപ്നങ്ങളായി നാം. പുലരികൾ വിരിഞ്ഞതും പൂവിളികൾ കേട്ടതും മധുര പല ചിന്തകൾ നൊട്ടി നുണഞ്ഞതും. ശിലകളിൽ ഉറങ്ങുന്ന സ്വപ്നങ്ങളോടൊപ്പം ഇരവുകളിൽ ഒന്നിച്ചു സ്വപ്നങ്ങളായി നാം. പുലരികൾ വിരിഞ്ഞതും പൂവിളികൾ കേട്ടതും മധുര പല ചിന്തകൾ നൊട്ടി നുണഞ്ഞതും. വനലഹരി മോന്തി നമ്മായിക വർണ്ണമായി പൊലിമയൊടുപ്പിയിലെ ഇവിടത്തി നിന്നാടി, പൊലിമയൊടുപ്പിയിലെ ഇവിടത്തി നിന്നാടിനാൽ അഴകൊഴുകുമാഹാന്തുത്തവേദങ്ങളായി ചടുലകലനങ്ങളായി വന്ന സമ്മേളനം ത്വരിതപദമേളനം ശ്വാസവേഗോന്നതും. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ആലപ്പുഴയ്ക്ക് പോയി വന്നാൽ എനിക്ക് അച്ഛനാറഞ്ചു കൊണ്ടെത്തരാറുള്ളതോർത്തു ഞാൻ, അന്നെനിക്കൊട്ടും മനസ്സുഖമില്ലെന്റെ ചന്ദന പമ്പരമെങ്ങോ കളഞ്ഞു പോയി. ആലപ്പുഴയ്ക്ക് പോയി വന്നാൽ എനിക്ക് അച്ഛനാറഞ്ചു കൊണ്ടെത്തരാറുള്ളതോർത്തു ഞാൻ, അന്നെനിക്കൊട്ടും മനസ്സുഖമില്ലെന്റെ ചന്ദന പമ്പരമെങ്ങോ കളഞ്ഞുപോയി. കണ്ണു വേണം ഇരുപുറമെപ്പോഴും കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണിലെപ്പോഴും കത്തി ജ്വലിക്കും ഉൾക്കണ്ണു വേണം അടയാത്ത കണ്ണ്. പാണി മുറുകിക്കൊട്ടി മെല്ലെ അയഞ്ഞു താഴുമ്പോൾ മാരി പെയ്തു വരുന്ന പോലെ ഒരീണമൊഴുകുന്നു. പാണി മുറുകിക്കൊട്ടി മെല്ലെ അയഞ്ഞു താഴുമ്പോൾ മാരി പെയ്തു വരുന്ന പോലെ ഒരീണമൊഴുകുന്നു. പാട്ടിൽ നീല കദംബ തരുനിര പൂത്തു നിൽക്കുന്നു, പൂത്ത കൊമ്പിലിരുന്നു കാർക്കുയിലൊന്നു പാടുന്നു. ആത്മവിസ്മൃതിയാർന്ന രാധിക ഓടിയണയുന്നു, നേർത്ത നീല നിശോളമൂർന്നു നിലം പതിക്കുന്നു. ആത്മവിസ്മൃതിയാർന്ന രാധിക ഓടിയണയുന്നു, നേർത്ത നീല നിശോളമൂർന്നു നിലം പതിക്കുന്നു. അരങ്ങത്ത് മുൻനിരയിൽ മുറുക്കി തൂപ്പിയും ചുമ്മാചിരിച്ചും കൊണ്ടിടം കണ്ണ കുറത്തീയെ കടാക്ഷിക്കും കരനാഥന്മാർക്കു നേരെ വിരൽ ചൂണ്ടി പറയുന്നു, നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴുന്നെടുക്കുന്നു,
നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു. നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന്. ജസി നിനക്കെന്തു തോന്നി, തെത്തടിൻ തുന്നിയ മാന്ത്രിക പട്ടിൽ നാം സ്വപ്ന ശൈലങ്ങളിൽ ചെന്നു ചുംബിക്കവേ. ജസി നിനക്കെന്തു തോന്നി, പെത്തടിൻ തുന്നിയ മാന്ത്രിക പട്ടിൽ നാം സ്നേഹശൈലങ്ങളിൽ ചെന്നു ചുംബിക്കവേ. ജസി ഇട്ടിരിക്കാൻ പൊൻതടുക്ക് ഇരുന്നാൻ പൊൻതളിക, ഇട്ടിരിക്കാൻ പൊൻതടുക്ക് ഇരുന്നാൻ പൊൻതളിക, ചുണ്ടോടണച്ച പുൽ തണ്ടിനു പകരം ഒരു പൊന്നിന്റെ കുഴൽ തന്ന് തീർത്തു. ചുണ്ടോടണച്ച പുൽ തണ്ടിനു പകരം ഒരു പൊന്നിന്റെ കുഴൽ തന്ന് തീർത്തു. നെറുകയിൽ മയിൽപ്പീലി മുടിയല്ല കനകമയ തിരുമകുട മതിമണികൾ മിന്നി, നെറുകയിൽ മയിൽപ്പീലി മുടിയല്ല കനകമയ തിരുമകുട മതിമണികൾ മിന്നി, കൈമണികൾ പൊട്ടി മെയ്യടകു കാട്ടി നിങ്ങളുടെ യുദ്ധപുരങ്ങളിൽ സംതൃപ്ത സൗന്ദര്യധാമങ്ങളാടി. കട്ടപ്പനയിലെ കുട്ടായിച്ചേട്ടന്റെ കാപ്പിക്കുരുവിൻ കുളമ്പുദീനം, കുട്ടിത്താനത്തെ തേയിലത്തോട്ടത്തിൽ തമിഴത്തി പെണ്ണിന് പേറ്റുനോവ്. കട്ടപ്പനയിലെ കുട്ടായിച്ചേട്ടന്റെ കാപ്പിക്കുരുവിൻ കുളമ്പുദീനം, കുട്ടിത്താനത്തെ തേയിലത്തോട്ടത്തിൽ തമിഴത്തി പെണ്ണിന് പേറ്റുനോവ്. തെമ്മാടിപ്പിള്ളേര് വഴിനീളം ഉള്ളുന്നു, മൂത്രത്തിൽ മുങ്ങിയ ഒരാന ചത്തു, ആനയെ കാണുവാൻ ആളുകൾ ചെന്നപ്പോൾ ഊന്തു വലിച്ചു കൊണ്ടോടുന്നു. മൂക്കിന്റെ തുമ്പത്ത് തൂങ്ങി നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വേർപ്പു തുള്ളി, മൂക്കിന്റെ തുമ്പത്ത് തൂങ്ങി നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വേർപ്പു തുള്ളി. മുന്നിൽ നിന്നങ്ങനെ വന്നവളോ മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു, ഉച്ചയ്ക്കു കഞ്ഞിയും കൊണ്ടുപോരാ ഊഴാമവളുടേതായിരുന്നു, ഉച്ചയ്ക്കു കഞ്ഞിയും കൊണ്ടുപോരാ ഊഴാമവളുടേതായിരുന്നു. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒൻപതുമെയും ഒരു മനസ്സും, എങ്കിലും ഏറ്റവും മൂത്തയാളിൻ നെഞ്ചിലൊരു വെള്ളിടി മുഴങ്ങി. മക്കളോടൊന്നു പറഞ്ഞേര് വായ്ക്കരിക്കാരും മറക്കേണ്ട, നാത്തുനോടൊത്തു കരഞ്ഞേര് നഷ്ടം വരാൻ അതിലൊന്നുമില്ല. ചിതകത്തിത്തീരും വരേക്ക് നമ്മൾ ചിതമായി പെരുമാറാൻ ദോഷമില്ല, ചിതകത്തിത്തീരും വരേക്ക് നമ്മൾ ചിതമായി പെരുമാറാം ദോഷമില്ല. എന്തായാലും ഇത്രയും നേരം ഈ പല കവികളുടെ പല കവിതകളിലെ പല വരികൾ ആസ്വദിച്ച് നിങ്ങൾക്ക് അവർക്കും ഹൃദയത്തിൽ പക്ഷെ നന്ദി പറയുകയാണ്. ഇനിയും ഒരുപാട് കവിതകളുണ്ട് ഇങ്ങനെ പാടുവാനാണെങ്കിൽ, പക്ഷേ നമ്മുടെ സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ തൽക്കാലം ഞാൻ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇനിയുള്ള വീഡിയോകളിൽ അടുത്ത വരും ദിവസങ്ങളിൽ തീർച്ചയായും ഇതിലെ തന്നെയുള്ള ഓരോരോ കവിതകളും പുതിയതായ പല കവിതകളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് ചിലപ്പോൾ അത് അതിൻ്റെ ആ ഒരു ഫോർമാറ്റൊക്കെ അനുസരിച്ച് അതിൻ്റെ സൗകര്യപ്രദമായ രീതിയിൽ ഒന്നുകിൽ അത് ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലോ ഉണ്ടാകും. തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം. വീണ്ടും കാണുന്നവരെ.